ഹായ് ഡിയേഴ്സ്, വെൽക്കം ടു അഷ്ബിക്രിയേഷൻസ്. ഇന്ന് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനർ സൽവാർ സെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്ലൂയിഷ് ഗ്രീൻ കളറിലെ ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. 2.5 മീറ്റർ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ആ ഒരു കളറിന് മാച്ചായിട്ടുള്ള ത്രെഡ്സാണ് എടുത്തിരിക്കുന്നത്. ഒരു മിക്സ് ആൻഡ് മാച്ച് കളർ പോലെയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ വേറെ കളേഴ്സൊന്നും കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ കട്ട് ബീഡ്സ് വേണം. ഗോൾഡൻ കളറിലെ ചെറിയ കട്ട് ബീഡ്സ്. പിന്നെ അതുപോലെ സിൽവർ കളറിലെ ചെറിയ കട്ട് ബീഡ്സ്. പിന്നെ അതുപോലെ ഇതാ ട്രയാങ്കിൾ ഷേപ്പിലുള്ള കുറച്ച് സ്റ്റോൺസ് വേണം. പിന്നെ റൗണ്ട് ഷേപ്പിലുള്ള കുറച്ച് സ്റ്റോൺസ്, ഇതാ ഈ ഒരു മോഡലുള്ള റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റോൺസ്. അപ്പോൾ ഇതൊരു ഡിസൈനർ സൽവാർ ആയതുകൊണ്ട് നമുക്ക് കുറേ സ്റ്റോണും ബീഡും ത്രെഡും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വർക്കാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമുക്ക് വൈറ്റ് കളറിലെ പേള് വേണം. പിന്നെ ഗ്ലൂ വേണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡിസൈനർ സൽവാർ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ ദുപ്പട്ടയിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പിക്ചർ. ഇതുപോലെ നെക്ക് ഭാഗത്താണ് നമ്മളുടെ ഈ ഒരു ഡിസൈൻ വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് എന്താ പറയുക, സ്റ്റോൺസും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതാ അപ്പം ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ വരുന്നത്. പിന്നെ അതുപോലെ ഇതാ ഞാൻ അത് ഫസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു, മുമ്പ് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഇത് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് പിക്ചർ. അപ്പോൾ ലിൻസി എന്നാണ് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ പേര് കേട്ടോ. ലിൻസി എനിക്ക് ഒരുപാട് ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് വർക്ക്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് അയച്ചു തന്നാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എൻ്റെ ഡിസൈൻസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് മെയിൽ അയച്ചാൽ മതി. നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഞാൻ എന്താ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൗണ്ടൊക്കെ നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാസ്റ്റോൺ സ്റ്റിച്ച് ഫ്ലവറാണ് ചെയ്യുന്നത്. അപ്പോൾ കാസ്റ്റോൺ സ്റ്റിച്ച് ഫ്ലവർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഡയറക്റ്റ് നീഡിലേക്ക് ചെയ്യാം. അതുപോലെ ഇതുപോലെ ഒരു ഹോളുള്ള ഒരു സ്റ്റിക്ക് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു കാസ്റ്റോൺ സ്റ്റിച്ച് ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചും കൂടി ഈസി ഇങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും. കാരണം ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പം ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. മുമ്പുള്ള വീഡിയോയ്ക്കകത്ത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് പോയി കണ്ടു നോക്ക് കേട്ടോ. ഫസ്റ്റ് പെറ്റിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് പെറ്റിൽ ചെയ്യാം. സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും. കാരണം കുരുങ്ങാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കോട്ടൺ ത്രെഡ്സിലൊക്കെ ചെയ്ത് പഠിച്ചിട്ടിന് ശേഷം വേണം സിൽക്ക് ത്രെഡിലേക്ക് ചെയ്തു തുടങ്ങാനായിട്ട്. നമ്മൾ ബുള്ളിയൻ റോസ് ഒക്കെ ചെയ്യില്ലേ, ബുള്ളിയൻ റോസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. സെക്കൻഡ് പെട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പെട്ടികളുടെ സെൻറ്ററിൽ നീഡിൽ എടുത്തിട്ട് അങ്ങനെ ചെയ്തു പോയാൽ മതി.
അപ്പോൾ അത് ആ ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു ഭാഗമല്ലേ, ആ ഒരു ഭാഗം നമുക്ക് കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം. ഞാൻ എന്താ ത്രെഡിൽ ഇതുപോലെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര കട്ട് ബീഡ്സ് എവിടെയാണ് വരെ നോക്കണമെന്ന് ഒന്ന് വെച്ച് നോക്കണം. നമ്മുടെ ആ ഒരു കർവ് ഷേപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയതിന് ശേഷം വേണം നമുക്ക് നീഡിലും ത്രെഡും കൂടി കുത്താനായിട്ട് കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇനി ഞാൻ ആ വരച്ചിരിക്കുന്ന ആ ഭാഗത്തുനിന്ന് മുകളിലായിട്ട് നീഡിൽ കുത്തിയതിന് ശേഷം ഓരോ ബീഡിൻ്റെ ഇടയിലായിട്ടും നമ്മൾ കെട്ടിയിട്ട് കൊടുത്ത് കൊടുത്ത് മുകളിലേക്ക് മുകളിലേക്ക് ആക്കി ആക്കി കൊടുക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇതുപോലെ ചെയ്ത് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മൾ തുടങ്ങിയ ഭാഗത്തു നിന്നും വീണ്ടും നീഡിലെടുക്കുക. എന്നിട്ട് ഓരോ കട്ട് ബീഡ്സിൻ്റെ ഇടയിൽ കൂടി നീഡിൽ കൊണ്ടുവരിക. അതായത് ഇതുപോലെ കൊണ്ടുവന്നിട്ട് നമുക്കത് അന്നേരം നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കും കേട്ടോ. അന്നേരം ഒരു പോരും അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അതായത് ഇതുപോലെ നല്ല ഫിക്സ് ആയിട്ടിരിക്കും. എന്നിട്ട് നമ്മൾ താഴെയായിട്ട് കെട്ടിട്ട് കൊടുത്താൽ മതി. ഇനി താഴേക്ക് ഞാനൊരു വര കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ സിൽവർ കളറിലെ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര കട്ട് ബീഡ്സ് വേണമെന്നുള്ളത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഇപ്പം നമ്മൾ അതിന് മുമ്പ് ഗോൾഡൻ കട്ട് ബീഡ്സ് വെച്ചില്ലേ, അതുപോലെ തന്നെ ഇതും ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം. അപ്പം നമ്മളിതൊക്കെ ഇതാ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാം. ഇനി നമുക്ക് ഇതാ വൈറ്റ് കളറിലെ ചെറിയ പേളെടുക്കുക. ഞാൻ കാണിച്ചിരുന്നല്ലോ വൈറ്റ് കളറിലെ പേള്, ആ പേള് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് എടുക്കുക. അത് ആ ഒരു വൈറ്റ് കളറിലെ പേളിന് ചുറ്റും എത്ര വേണം അതൊന്ന് നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം ഫിക്സ് ചെയ്യുക. ഞാനിവിടെ ഇപ്പോൾ ഒരു 8 എടുത്തിട്ടുണ്ട്, 8 കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെ ഫിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ ഡിസൈൻ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മളൊരു ലൈറ്റ് കളറിലെ ഷെയ്ഡുള്ള കാണിച്ചില്ലായിരുന്നു സിൽക്ക് ത്രെഡ്, അത് വെച്ചിട്ട് നമ്മൾ കുറേ കുറച്ച് കുറച്ച് ഭാഗത്തായിട്ട് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കുറച്ച് നമുക്ക് ഫ്രഞ്ച് നോട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതുപോലെ 2 ചുറ്റിയതിന് ശേഷം നോട്ടിട്ട് കൊടുക്കാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കണം. ഇനിയുള്ള ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ചെയ്ത് കൊടുക്കണം.
ഇനി ബാക്കിയുള്ള ഭാഗത്ത് എന്താ നമുക്ക് ചെയ്യേണ്ടത്? ഇതുപോലെ ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റോൺസ് ഞാൻ കാണിച്ചിരുന്നല്ലോ വൈറ്റ് കളറിലെ, ആ ഒരു സ്റ്റോൺസ് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഫാബ്രിക് ഗ്ലൂ ചെയ്യുന്നതിലും പിന്നെ നമ്മൾ അയൺ ബോക്സ് വെച്ചിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ ഇതിലൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഫാബ്രിക് ഗ്ലൂ തന്നെ അപ്ലൈ ചെയ്തെങ്കിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അയൺ ബോക്സ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഫിക്സായിട്ട് അങ്ങനെ ഇരിക്കും. ഇനി എന്താ, ഇനിയും എന്താ ആ ഒരു ഭാഗം നമ്മൾ ചെയ്തിരുന്നല്ലോ, ആ ഒരു ഭാഗത്തൂടി നമുക്ക് ഈ ഒരു സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ട, ഇനി നമുക്ക് ബാക്കി ഗ്യാപ്പുള്ള കുറേ ഭാഗങ്ങളുണ്ടോ ആ ഭാഗത്തൊക്കെ നമുക്ക് ഈ വൈറ്റ് കളറിലെ സിൽവർ കളറിലെ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഫിൽ ചെയ്ത് കൊടുക്കാം. കാണുമ്പോൾ മനസ്സിലാവണമുണ്ടല്ലോ, ഇതുപോലെ കുറച്ച് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്കൊന്ന് ബാക്കി ഭാഗമെല്ലാം ഫിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസൈനർ സൽവാർ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്ലുക്ക്. കണ്ടോ, അപ്പോൾ നമ്മുടെ ദുപ്പട്ടയിലും വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലും ഞാൻ ഇതുപോലത്തെ തന്നെ ഫ്ലവേഴ്സ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റോൺസ് ഒക്കെ ഇല്ലേ, നമ്മുടെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റോൺസ് അതുപോലെ ചെറിയ സ്റ്റോൺസ് കാണിച്ചില്ലേ, ആ ഒരു സ്റ്റോൺസൊക്കെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.